ഹലോ അസ്സലാമലൈക്കും. ഇത് കഥ സുഖം എല്ലാവർക്കും. ഇന്നലെ ഉമ്മ ചോറ് കഴിക്കാനിരിക്കുമ്പോൾ ഇല്ലേ എന്നോടല്ലേ സെജു മീനൊന്നുമില്ലായിട്ട് ചോറിൻ്റെ പറ്റേ ഇറങ്ങുന്നില്ല. ഞാൻ ചെല്ലി എന്താക്കുന്നു ഉമ്മ മാർക്കാട്ടിയിൽ മീൻ വേണ്ടേ കിട്ടണ്ടേ, ഞാൻ എന്താക്കുന്നത് ഉമ്മ ചെല്ലി അപ്പോൾ എങ്ങനെ ഇങ്ങായിരുന്നു കുറച്ച് മീൻ കൊണ്ടെടുത്തത്. അപ്പോൾ ഞാൻ എന്താക്കി നമ്മൾ ചങ്ങായിൻ്റെ സോയിലോനോട് ചെല്ലിയടാ കുറച്ച് മീൻ വേണമെങ്കിൽ എന്താക്കുന്ന ഉമ്മക്ക് ബറ്റിറങ്ങുന്നില്ലല്ലോ മീനിൻ്റെ കാഴ്ചയിലായിട്ട്. പോവും ചെല്ലി ബാ നമുക്ക് പോവാം, മീൻ ഏടുള്ള ആടെ പോയിട്ട് നമുക്ക് മീൻ ഓടിക്കാൻ ചെല്ലി. അങ്ങനെ ഞമ്മ ഇന്ന് എന്താക്കുന്ന അറിയോ, ഞമ്മ ഇന്ന് പുഴയിൽ പോയിട്ട് മീൻ പിടിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ചക്കപ്പായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മളെ വെക്കാൻ പോകാനുള്ള ഫൈബറിൻ്റെ തോണി. ഇതിൽ ഞങ്ങൾ രണ്ടാളെ പോകുന്നുള്ളൂ, ചിലപ്പോൾ മൂന്നാൾ, മാക്സിമം അത്ര ആളെ പോകാൻ കഴിയില്ല, കൂടുതലൊന്നും പോകാൻ കഴിയില്ല. അപ്പോൾ വെക്കാൻ പോകുമ്പോൾ നമുക്ക് എന്തെല്ലാം വേണോ, ബറ വേണോ, 25 നമ്പർ കണ്ണി വേണോ, അതുകൊണ്ട് നമ്മളെടുത്ത് 16 നമ്പറിൻ്റെ കാളില്ല, നമുക്കത് മേങ്ങിയിട്ട് വരാം ടൗണിൽ നിന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് മീൻ പിടിക്കാനുള്ള എല്ലാ സാധനം കിട്ടുന്നൊരു പീടിയ. കാസർഗോഡ് മാർക്കറ്റ് റോഡിലാണ് ഈ പീടിയ, ഫിഷ് കോർണർ എന്നതിൻ്റെ പേരോ. ഇവിടെ എല്ലാ സാധനം കൂട്ടും, A to Z മീൻ പിടിക്കാനുള്ള എന്തെല്ലാം വേണം നമുക്ക് ഐറ്റംസ് എല്ലാം ഇടുന്നുണ്ട്. ഞമ്മക്ക് വേണ്ടത് കാളോ, അത് അവന് തപ്പിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കാൻ പോവാം. നമ്മൾ തോണി ഒരിടത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലെടുത്തിട്ട് താക്കിടുന്ന എന്തിനല്ലെങ്കിൽ തോണി നീങ്ങാണ്ടെടുക്കാനും വേണ്ടിയിട്ടാണ് കല്ല് താക്കിടുന്നവോ. ഇനി അടുത്ത പരിപാടി എന്നല്ലെങ്കിൽ കണ്ണി കാളത്തിലേക്ക് കെട്ടൽസ്. അപ്പോൾ ഞമ്മ കാളം കെട്ടിയിട്ടായി. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് എന്ത്, എരയെന്നില്ലെങ്കിൽ ഞങ്ങൾ ഒന്നിപ്പെട്ട് പോയതിൻ്റെ കരയെന്ന് പിടിച്ച കുറച്ച് ചെമ്മീനുണ്ട്, അതാണ് ഞങ്ങൾ എരയായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഈ എരേനെ കാളത്തിൽ കോക്കാം, കുത്തിയിട്ടായിട്ട് പറക്കിയിട്ട് കയറ്. നമുക്ക് നോക്കാം എന്ത് കിട്ടുന്നതാണ്. ഓക്കെ, അതിങ്ങനെ ക്രോസിൽ എറിഞ്ഞിട്ടാകുമ്പോ വെള്ളത്തിന്റെ ബാറിനനുസരിച്ചിട്ട് ഇങ്ങനെ പോകണം. ബാറില്ലെങ്കിൽ മീൻ കടിക്കുന്ന കുറച്ച് കുറയും. എന്താ വെച്ചാല് അതിങ്ങനെ പോകുന്ന സമയത്ത് അത് ജീവനോടെ പോകുന്ന പോലെ ഉണ്ടാവും കാണാൻ. അപ്പോൾ നമ്മ എന്ത് ശരിയെന്ന് തിരിഞ്ഞാ നമ്മ ഇപ്പോൾ ഇവിടെ എറിഞ്ഞിട്ട് വെള്ളത്തിന്റെ ബാറ് എന്നില്ലെങ്കിൽ വെള്ളത്തിന് നല്ല ഉക്കില്ലേ അത്. ഓക്കെ, അപ്പോൾ ഈ വെള്ളം നല്ല ഉക്കുണ്ടെങ്കിൽ, വെള്ളം നല്ല പാങ്ങിൽ ഊന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇട്ടെങ്കിൽ ഈ കാള ഇങ്ങനെ അങ്ങോട്ട് പോവേ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ മീനെല്ലാം നിന്നിരിക്കും അറിയും, അത് നമ്മളെ ചെമ്മീൻ ഇങ്ങനെ നീങ്ങുന്നല്ല. അപ്പം മറ്റേ മീനെല്ലാം നിന്നിരിക്കും, ഒറിജിനൽ മീൻ നെല്ലിട്ട് കടിക്കുന്നതാണ് ചെല്ലുന്നത്. ഓക്കെ, അപ്പോൾ എന്തോ കടിച്ചിട്ടുണ്ട്, നമുക്ക് ബിൽച്ച് നോക്കാം. കിട്ടി ബിഗ് നോങ്ങൽ. അങ്ങനെ വന്നതിന് ബോണിയായിട്ടുണ്ട് നമുക്ക്. സെജോ ആ കല്ലെടുക്ക്. അപ്പൊ ഇവിടെ നിന്ന് ഇവിടെ ഇപ്പൊ എന്ത് കടിക്കുന്നില്ല, നമ്മ അടുത്ത സ്ഥലം നോക്കാം എങ്ങനെയാണ്. മീനിപ്പോ ഒരേ സ്ഥലത്ത് തന്നെ ഇട്ടിട്ട് പക്കുന്നല്ല, നമ്മ ഒരു ഇപ്പൊ എത്ര 5-6 സ്ഥലം മാറിയാവോ. അങ്ങനെ ഒരു കടിക്കാത്തടുത്ത് നിന്ന് കുറേ നേരം വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് ഇപ്പുറം വന്നിട്ട് അങ്ങനെ എല്ലാം ഇട്ട് നോക്കുന്നത് ഇപ്പോൾ. ഓക്കെ, ഇത് 5ാമത്തെ സ്ഥലം. ഇപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ മാട്ടിൻ്റെ അടുത്തേക്കല്ലേ അടുത്തെത്തി. നോക്ക്, ഇതാണ് ഞങ്ങളെ മാട്. ഇതിനെ തുരുത്തൊന്നും ചെല്ലുന്ന ആളുണ്ടോ? ഇത് ഈ പണ്ടിങ്ങനെ ഒന്നല്ല ഉണ്ടായിന്, ഇവിടെ പണ്ടാരോ ഒരു മുണ്ട അങ്ങനെ എന്തോ നട്ടിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ആയത്. ഇതിൻ്റെ ഉള്ള ആരെല്ലാം ഉണ്ടെന്നില്ലെങ്കിൽ കുറേ പക്ഷി, കുറേ എന്തെല്ലോ തരം പാമ്പെല്ലാം ഉണ്ട്. ഇപ്പോൾ ഈ ഓരെല്ലാം ആവാസ കേന്ദ്രമായിന് ഇപ്പോൾ നമ്മളെ മാട്. പണ്ടില്ലേ ഈ മാട്ടിൽ ഞങ്ങൾ കൊച്ചനെ ഓടിക്കാൻ പറഞ്ഞു. ഏത് ഈ തോണിയിലല്ല, വലിയ തോണിയില്ലേ, പൊയ്യെല്ലാം കൊണ്ടൊരു തോണിയിൽ ഒരു 5-8 ആളുണ്ടായിരുന്നു. എന്നിട്ട് രാത്രി അപ്പോൾ
എത്തുന്നുണ്ടായിരുന്നു ഓനിൽ കല്ല് വെള്ളി അടിച്ചിട്ട് അതിൻ്റെ മേലെ കല്ലെറിഞ്ഞിട്ട് ആ ടോർച്ച ഇങ്ങനെ കാട്ടിയെങ്കിൽ മതി അത് അടുത്തേക്ക് പോയി. അങ്ങനെ കൊച്ചെല്ലാം ആ മുകളിൽ ജൗക്കിൻ്റെ മരമുണ്ട്, കുറേ ജൗക്കിൻ്റെ മരമുണ്ട്, അതിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടായി. നമ്മൾ പണ്ടേ ത്രോള്ള ഒരുത്തന്നെ, ഭയങ്കര ത്രോള്ള ഒരുത്തന്നെ. ഓൻ്റെ കല്ലു തെറാല് ഓനൊരു ഏറെറിഞ്ഞിന് എടുക്കറിയോ ജൗക്കിൻ്റെ പേരിലേക്ക് തോണി ഒരു ചെരിഞ്ഞിന് മറിഞ്ഞിട്ടാന്നേ ഉള്ളൂ. ആരോരുത്തർ മൂണ്ടാന്നൊക്കെ ഡൗട്ടുണ്ട്, കുറേ മുമ്പാ പണ്ടത്തെ കഥ. ഏറിലും വലിക്കുന്നുണ്ട്, എന്തോ വലുത് കാര്യമായിട്ടുണ്ട് തോന്നുന്നു. ചെറുതന്നെയാ, ചെറുതന്നെയല്ലോ, വലിക്കാനില്ല. ആളല്ല, ഇത് പയ്യെ. ഓക്കെ, പയ്യല്ലേ അത്, ചെറുത്. നോക്കാം കിട്ടും. അപ്പോൾ കുറേ നേരമായി വന്നിട്ട് ഞമ്മോ വലിയ മീനൊന്നും അങ്ങനെ കിട്ടിയില്ല. കിട്ടിയ കുറച്ച് തന്നെ ഒരു 1 കിലോ ആവുമെന്ന് മീൻ ഞാൻ കാണിച്ചു തരാമോ. അപ്പോൾ അമ്മ ഇനിയിപ്പോൾ മടങ്ങുന്നു. ഓക്കെ, ഇന്നതാ നാട്ടിലെ ഇത്ര മീനെ കിട്ടിയിട്ടു എന്തേന്ന് അറിയില്ല. അതിപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇവിടെ നമ്മളെ കൗക്കോല് എത്തുന്നില്ല, കുറച്ച് നല്ലോണം ആഴുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പോകുന്നത്. ഓക്കെ, ഇങ്ങനെയുണ്ട് നിങ്ങളെ സ്ഥലമെല്ലാം അടിപൊളിയല്ലേ. ഇതാണ് അപ്പോൾ ആ മാടില്ല, അപ്പുറത്തെ മാട്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇതാ ഇത്. ഓക്കെ, നല്ല മജല്ലേ. എടുത്താൽ പോയാൽ എനിക്ക് പ്രകൃതി രമണീയമായ ചെമ്മനാട്, എന്ത് മജ കാണാൻ. നോക്കിയാൽ ഇതാണ് ഞങ്ങളെ കടവ് കേട്ടോ. കടവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പണ്ടൊരു കാർക്കാണി ഉണ്ടായിരുന്നു മുകളിൽ. കാർക്കാണി അല്ലെങ്കിൽ അറിയോ? കാർക്കാണി എന്നല്ലെങ്കിൽ എന്തല്ലേ ചൊല്ലിക്കൊടുത്ത അറിയോ? എനിക്കറിയില്ല. കാർക്കാണി എന്നല്ലെങ്കിൽ ഹിന്ദിയിൽ കർക്കാണ എന്ന് പറഞ്ഞ ഫാക്ടറി. അപ്പോൾ അങ്ങനെ കാർക്കാണി എന്ന് പറഞ്ഞിട്ട് ഇത് ഇവിടെ കാണിച്ചിട്ടായത്. ഇതാണ് കാർക്കാണീൻ്റെ ബൾബ്. ഇവിടെയാണ് കാർക്കാണി ഉണ്ടായത്. മാത്രം ഇവിടെ സൊയിൽ പറഞ്ഞ കണക്ക് ഓടിൻ്റെ ഫാക്ടറി എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ എന്നില്ലെങ്കിൽ തോല് സംസ്കരണ പ്ലാന്റ് ഉണ്ടായത്. പണ്ട് പോത്തിൻ്റെ എല്ലാം തോലിനെ ഒരു സംസ്കരിച്ചിട്ട് പുറത്തേക്ക് അയക്കുന്നുണ്ടായി. ഒന്ന് എക്സ്പോർട്ടെല്ലാം ചെയ്യുന്ന പരിപാടിയെല്ലാം തോന്നുന്നു. അപ്പോൾ ഞമ്മ ചെറുതുണ്ടാകുമ്പോൾ അവൾക്ക് പൂട്ടീന്. അതെന്തായാലും നമ്മൾ കരയ്ക്ക് എത്തിയിട്ടുണ്ട്, തോണി അടുപ്പിക്കുന്നത്. അപ്പോൾ ഇതെന്ത് പരിപാടി അറിയോ? നമ്മളെ ചെമ്മീന് കുറച്ച് ബാക്കിയുണ്ടായിന്, അപ്പോൾ അതിനെ കെട്ടിയിട്ട് കുറച്ച് താത്തിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉപ്പുള്ളോ, അതിന് കുറച്ച് ഉപ്പുവെള്ളം വേണമല്ലോ, ഉപ്പുവെള്ളം. അപ്പോൾ നമ്മൾ കുറച്ച് താത്തിയിട്ടിട്ടെങ്കിൽ തടിയിൽ ഉപ്പ് കുറച്ച് കൂടുതലായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. അപ്പം നമ്മളെ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞ്. മാത്രമോ നമ്മളെ മീൻപിടുത്തവും യാത്രകളൊന്നും തീരുന്നില്ലടാ, ഇനിയുണ്ട് വലുത് വരാൻ. അപ്പോൾ അതുവരേക്കും ബൈ.